തിരുവനന്തപുരം നഗരത്തിലെ തന്ത്രപ്രധാന സ്ഥലമാണ് കിഴക്കേക്കോട്ട. വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ വരുന്നവരുണ്ട്. തൊട്ടടുത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ ചാല മാർക്കറ്റ് അടുത്താണ്. അപ്പോൾ ഇവിടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ജനങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം കാൽനടയായി ഈ റോഡ് മുറിച്ചു കടക്കുന്നതാണ്. ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നാണ് ശരിക്കും പറഞ്ഞാൽ നഗരത്തിലെ ഈ റോഡ്. അപ്പോൾ അതിന് മേലൂടെ കാൽനട യാത്രക്കാർക്ക് അനായാസം ഏത് ഭാഗത്ത് നിന്ന് കയറി റോഡിൻ്റെ ഏത് ഭാഗത്തേക്ക് ഇറങ്ങാൻ കഴിയുന്ന രീതിയിൽ ഒരു കാൽനടപ്പാത. വെറുതെ ഒരു നടപ്പാതയല്ല കേട്ടോ, ഇവിടെ ചിത്രപ്രദർശനവും അതുപോലെ ഫോട്ടോ എക്സിബിഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നടക്കുന്ന കൂട്ടത്തിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് മുന്നേറാം. തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും തിരക്കേറിയ കിഴക്കേക്കോട്ടയുടെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ടാണ് പുതിയ കാൽനട മേൽപ്പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ചരിത്രം ഉറങ്ങുന്ന കിഴക്കേക്കോട്ടയ്ക്ക് യോജിക്കുന്ന മനോഹരമായ നിർമ്മിതി, അനന്തനുമേൽ ശയനം കൊള്ളുന്ന ശ്രീ പത്മനാഭസ്വാമിക്ക് മുന്നിൽ പൗരാണികമായ ഒരു കോട്ടയുടെ ഛായയിലാണ് മേൽപ്പാലം പണിതിരിക്കുന്നത്. 104 മീറ്റർ നീളമുള്ള ഈ മേൽപ്പാലം സംസ്ഥാനത്തെ ഏറ്റവും വലിയ കാൽനട മേൽപ്പാലമാണ്. മേൽപ്പാലം സഞ്ചാരത്തിന് തുറന്നുകൊടുത്തതോടെ വാഹനങ്ങളും മനുഷ്യരും മുട്ടിയൊരുമി നീങ്ങുന്ന കിഴക്കേക്കോട്ടയിലെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന തിരക്കിൽ നിന്ന് കാൽനട യാത്രക്കാർക്ക് മോചനമായിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, നഗരത്തിലേക്കുള്ള ബസ്സുകളുടെ ഉത്ഭവ കേന്ദ്രമായ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡ്, വ്യാപാരത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ പുരാതനമായ ചാലക്കമ്പോളം, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തുന്ന പഴവങ്ങാടി ഗണപതി കോവിൽ, പലതരം പ്രദർശനങ്ങളും വിപണന മേളകളും സദാ നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ പുത്തരിക്കണ്ടം മൈതാനം, അങ്ങനെ കിഴക്കേക്കോട്ട എപ്പോഴും ജനനിബിഡമാണ്. ഇവിടെ റോഡ് മുറിച്ചു കടക്കുക എന്നത് വലിയൊരു അഭ്യാസമാണ്. അപകടങ്ങൾ പതിവായി ഉണ്ടാകുന്നു. അവയ്ക്കെല്ലാം പരിഹാരമായിട്ടാണ് ഗാന്ധി പാർക്കിന് തെക്കുഭാഗത്തായി കിഴക്കേക്കോട്ട വാതിലിന് അഭിമുഖമായി പുതിയ മേൽപ്പാലം പണിതിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ സഹകരണത്തോടെ ആക്സോ എഞ്ചിനീയേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് മേൽപ്പാലം പണിതത്. ഇത് വെറും ഒരു മേൽപ്പാലമല്ല, മനോഹരമായ ആകാശപാതയാണ്. ആരോഗ്യമുള്ളവർക്ക് പടവുകൾ കയറി പാതയിലേക്ക് എത്താം. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആകാശപാതയിലേക്ക് എത്താൻ 2 ലിഫ്റ്റുകളുമുണ്ട്. ചുവന്ന പരവതാനി വിരിച്ച പാതക്കാഴ്ച അതിമനോഹരമാണ്. ചരിത്രത്തിൽ ഇടം നേടിയ പല മഹാന്മാരുടെയും ഛായാചിത്രങ്ങൾ ഈ പാതയുടെ ഭിത്തികളെ അലങ്കരിക്കുന്നു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഡോക്ടർ B.R. അംബേദ്കർ, EMS, APJ അബ്ദുൽ കലാം തുടങ്ങിയവരുടെ വലിയ ചിത്രങ്ങൾ ആകാശപാതയിലുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, രാജാ രവിവർമ്മ, കുമാരനാശാൻ, മാർത്താണ്ഡവർമ്മ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, കൂടാതെ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ നിന്നും വളർന്ന കലാകായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രേംനസീർ, സത്യൻ, മോഹൻലാൽ, ജഗദീഷ് ശ്രീകുമാർ, K.S. ചിത്ര എന്നിങ്ങനെ സഞ്ജു വി സാംസൺ വരെയുള്ളവരുടെ ചിത്രങ്ങളുമുണ്ട്. മേൽപ്പാലത്തിൽ നിന്നാൽ താഴെ വാഹനങ്ങൾ ഒഴുകി നീങ്ങുന്ന മനോഹര കാഴ്ച കാണാം. അതിൻ്റെ പശ്ചാത്തലത്തിൽ സെൽഫി എടുക്കാൻ ഒരു സെൽഫി പോയിന്റുമുണ്ട്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ സെൽഫി എടുക്കാം. സാധനങ്ങൾ സൂക്ഷിക്കാൻ ഇവിടെ വലിയൊരു ക്ലോക്ക് റൂമും ഉണ്ട്. ഗാന്ധി പാർക്കിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന ആകാശപാത ആറ്റുകാൽ ബസ് സ്റ്റോപ്പ്, വിഴിഞ്ഞം ബസ് സ്റ്റോപ്പ് എന്നിവിടങ്ങളിലൂടെ എതിർവശത്ത് അവസാനിക്കുന്നു. ഗാന്ധി പാർക്കിന് സമീപത്തും കോവളം ബസ് സ്റ്റോപ്പിന് സമീപത്തുമാണ് ലിഫ്റ്റ് ഉള്ളത്. സുരക്ഷയുടെ ഭാഗമായി എൻട്രി പോയിന്റുകളിലും കോറിഡോറുകളിലുമെല്ലാം CCTV ക്യാമറകളും സജ്ജീകരിച്ചിട്ടുണ്ട്. മനോഹരമായ ഈ കാൽനട മേൽപ്പാലം തിരുവനന്തപുരം നഗരവാസികൾക്കുള്ള ഓണസമ്മാനമാണ്. ഓണക്കാലം എത്തുന്നതോടെ ജനനിബിഡമാകുന്ന കിഴക്കേക്കോട്ടയിൽ ജനങ്ങൾക്ക് ഈ പാത വലിയ ആശ്വാസമാകും. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന, തിരുവനന്തപുരത്തിൻ്റെ സോൾ എന്ന് പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഈ നടപ്പാത എന്തായാലും വെറും ഒരു നടപ്പായിരിക്കില്ല, അതിനേക്കാളും ഒരുപാട് മേലെയായിരിക്കും നമുക്ക് സമ്മാനിക്കാമെന്ന് ഉറപ്പാണ്.